ഏതെങ്കിലും സെൻസറിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ തെറ്റാണെന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു മിസ് ഫയറിങ് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ എൻജിന് മിസ് ഫയറിങ് ഉണ്ടാകുന്നത്? അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ മിസ് ഫയറിങ് അല്ലെങ്കിൽ എൻജിൻ മിസ്സിങ് എന്നൊക്കെ പലരും പറയുന്ന കാരണം എന്തൊക്കെ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വാഹനത്തിൻ്റെ എൻജിന് മിസ് ഫയറിങ് ഉണ്ടാകുന്നുണ്ട്? ഈ മിസ് ഫയറിങ് എന്താണെന്ന് അറിയാൻ മേലാത്ത ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്സിലറേഷൻ എത്ര കൊടുത്താലും വാഹനം വലിക്കാത്തതുപോലെ, അല്ലെങ്കിൽ കുത്തി അതായത് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കുത്തി ഒരു എയർ കിട്ടാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു പെട്രോൾ കിട്ടുന്നില്ലാത്തൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ എൻജിൻ മിസ്സിങ് അല്ലെങ്കിൽ മിസ് ഫയറിങ് എന്ന് പറയുന്നത്. അതായത് കറക്റ്റായിട്ടുള്ള ഫയറിങ് നടക്കുന്നില്ല അവിടെ. അതാണ് ശരിക്കും ഇതിൻ്റെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷനീജ് PV ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, വാഹനത്തിൻ്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാമോ? ഷുവറായിട്ടും. അതായത് സംഭവം എന്താണ് മിസ്സിങ് എന്നുള്ളത് ഞാനിപ്പോൾ എല്ലാവർക്കും ഒന്ന് വ്യക്തമാക്കി തന്നു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ എൻജിന് മിസ് ഫയറിങ് ഉണ്ടാകുന്നത്? അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്മുടെ മെയിൻ കൺസേൺ, ആദ്യം നമുക്കൊരു പെട്രോൾ വാഹനത്തിൽ നിന്ന് തുടങ്ങാം. പെട്രോൾ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഫ്യൂവൽ വരാത്തൊരു ഇഷ്യൂ. ഇത് രണ്ടിലും കോമൺ ആണ്, ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും. അതായത് ഈ ഒരു കാരണം വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്യൂവൽ ടാങ്കിനകത്ത് വരുന്ന പമ്പിന് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പമ്പ് വർക്കിംഗ് ആയിരിക്കും പക്ഷേ പമ്പിന് ലോഡ് കൊടുക്കാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ പവർ കൊടുക്കാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ സെയിം രീതി, അതായത് ഫ്യൂവൽ ഇഞ്ചക്ടറിലോട്ട് ഫ്യൂവൽ കറക്റ്റായിട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇഞ്ചക്ടറിന് സ്പ്രേ ചെയ്യാൻ പറ്റില്ല, ഇഞ്ചക്ടറിന് പെട്രോൾ സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യമാണെങ്കിലും ഈ സെയിം ഇഷ്യൂ പെട്രോൾ വാഹനത്തിൽ കാണിക്കും. ഡീസൽ വാഹനത്തിലാണെന്നുണ്ടെങ്കിൽ ഫ്യൂവൽ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൈ പ്രഷർ പമ്പിൽ നിന്ന് പിന്നെയും പ്രഷറൈസ് ചെയ്ത് കൊടുക്കും, പക്ഷേ അതിലും കറക്റ്റ് രീതിക്ക് കിട്ടാതെ വന്നാലും ഈ പറഞ്ഞ ഇഷ്യൂ കാണിക്കും. രണ്ടാമത്തെ കാര്യം, ഫ്യൂവൽ ലൈൻസിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഫ്യൂവൽ ലൈൻസിനകത്തൂടെ ഫ്യൂവൽ ഫിൽറ്റർ കഴിഞ്ഞിട്ടാണ് ഈ ലൈൻസിലോട്ട് കയറി വരുന്നത്, പക്ഷേ ഫിൽറ്ററിന് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ട് അല്ലെങ്കിൽ ഫിൽറ്ററിന് ഒരു ഡാമേജ് ഉണ്ട്, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഫിൽട്രേഷൻ നടക്കുന്നില്ല അവിടെ. അങ്ങനെ ഫിൽട്രേഷൻ നടക്കാതെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കരട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇമ്പ്യൂരിറ്റീസ് എല്ലാം നമ്മുടെ ഫ്യൂവൽ ലൈൻസിനകത്തൂടെ കയറി നമ്മുടെ ഇഞ്ചക്ടേഴ്സിലോട്ടോ അല്ലെങ്കിൽ ആ റെയിലിലോട്ടോ, അതായത് നമ്മുടെ ഫ്യൂവലിൻ്റെ ഗാലറീസിലോട്ടോ വന്ന് നിൽക്കും. അങ്ങനെ ഇത് ഇഞ്ചക്ടർ കയറി അടഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എഞ്ചിന് മിസ് ഫയറിങ് കാണിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ സ്പാർക്ക് പ്ലഗ്, അതായത് നമ്മുടെ പെട്രോൾ വാഹനങ്ങൾക്ക് ഫ്യൂവൽ ബേൺ ചെയ്യിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്പാർക്ക് പ്ലഗിന് കംപ്ലയിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ സ്പാർക്ക് പ്ലഗ് പ്രോപ്പറായിട്ട് സ്പാർക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പ്ലഗിൻ്റെ ടിപ്പിന് കാർബൺ കണ്ടൻറ്റ് കയറി അല്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് കയറി അടഞ്ഞിരിക്കുകയാണ്, അതിന് സ്പാർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു 4 സിലിണ്ടർ എഞ്ചിനൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ മിസ്സിങ് വന്ന് അത്രയും പെട്ടെന്ന് അറിയാൻ സാധിക്കത്തില്ല, പക്ഷേ അറിയാൻ സാധിക്കും. എന്നാൽ അതേ സ്ഥാനത്ത് ഒരു 3 സിലിണ്ടർ വാഹനമാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് അറിയാം. ഒന്നാമത്തെ കാര്യം, 3 സിലിണ്ടർ വാഹനത്തിന് കുറച്ച് വൈബ്രേഷൻസ് കൂടുതലാണ്. ഇതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും വൈബ്രേഷൻ കൂടും, വാഹനം ഒട്ടും വലിക്കാതെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു 3 സിലിണ്ടറിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും, പക്ഷേ ഒരു 4 സിലിണ്ടറിൽ അത്രയും പെട്ടെന്ന്, അതായത് ഞാൻ ഈ പറഞ്ഞ അത്രയും പെട്ടെന്ന് ഒരു 4 സിലിണ്ടറിൽ അറിയാൻ സാധിക്കണമെന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, പ്ലഗ് കഴിഞ്ഞാൽ പിന്നെ വരാൻ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഇഗ്നീഷൻ സിസ്റ്റം, അതായത് കറണ്ട് കൊടുക്കുന്ന സിസ്റ്റത്തിലേക്ക്. കറണ്ട് കൊടുക്കുന്ന സിസ്റ്റം ശരിക്കും മെയിൻലി ഞാൻ ഈ പറഞ്ഞ പോലെ പെട്രോളിലാണുള്ളത്. അതായത് സ്പാർക്ക് പ്ലഗിലോട്ട് കറണ്ട് കൊടുക്കുക, അതായത് സ്പാർക്ക് പ്ലഗ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കറണ്ട് കൊടുക്കുന്നത് ഇഗ്നൈറ്റർ. ഇപ്പോഴത്തെ പുതിയ മോഡൽസ് എല്ലാം ഇഗ്നൈറ്ററാണ് വരുന്നത്. എന്നാൽ പഴയ വാഹനങ്ങൾ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ വരുന്ന മോഡൽസിലൊക്കെ ആണെങ്കിൽ ഇഗ്നീഷൻ കോയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതിനെ ഇഗ്നീഷൻ കോയിൽ എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇഗ്നീഷൻ കോയിലല്ല, ഓരോ സിലിണ്ടറിലും, അതായത് ഓരോ സിലിണ്ടറിലും ഓരോ ഇഗ്നൈറ്റർ വെച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, പണ്ടത്തെ കാലത്തൊക്കെ ഒരു ഇഗ്നീഷൻ കോയിൽ കംപ്ലയിൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ വാഹനം സ്റ്റാർട്ട് ആവത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ പുതിയ മോഡലിനൊക്കെ ഒരു ഇഗ്നൈറ്റർ കംപ്ലയിൻ്റ് ആയാലും ബാക്കിയുള്ള 2 ഇഗ്നൈറ്റർ കൊണ്ട് വാഹനം ഓടിക്കോളും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് വാഹനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നതൊക്കെ ഏതെങ്കിലും ഒരു ഇഗ്നിഷൻ കോയിൽ കംപ്ലയിൻ്റ് ആയാലും അല്ലെങ്കിൽ ഇഗ്നൈറ്റർ കംപ്ലയിൻ്റ് ആയാലും ബാക്കി 2 കൊണ്ട് അല്ലെങ്കിൽ ബാക്കി 3 കൊണ്ട് വാഹനം ഓടുന്നതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ ഈ 3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനിയിപ്പോൾ 4ാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ ECM കൊടുക്കുന്ന സിഗ്നൽ, അതായത് ECM കൊടുക്കുന്ന ഏതെങ്കിലും സിഗ്നലിന് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സെൻസറിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ തെറ്റാണെന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു മിസ് ഫയറിങ് കാണിക്കുന്നുണ്ട്. 5ാമത്തെ കാര്യം, ത്രോട്ടിൽ ബോഡിക്ക് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ട്. അതായത് ഇപ്പം വരുന്ന കൂടുതൽ ഇലക്ട്രോണിക് ത്രോട്ടിൽ ബോഡിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കേബിളോ കാര്യങ്ങളോ ഒന്നുമില്ല, മെക്കാനിക്കൽ ടൈപ്പ് കേബിൾസ് ഒന്നുമില്ല, ഇലക്ട്രിക്കൽ കേബിൾസ് യൂസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ മോഡൽസിനൊക്കെ എന്തെങ്കിലും ത്രോട്ടിൽ ബോഡി ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വന്നാലും ഈ പറഞ്ഞ സെയിം പ്രോബ്ലം കാണിക്കുന്നതായിരിക്കും. പിന്നെ വരാൻ സാധ്യത, പിന്നെ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനം ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ, അതായത് ഒരു പരിധിയിൽ കൂടുതൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ, അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ നമ്മുടെ റേഡിയേറ്റർ ഫാൻ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വാട്ടർ പമ്പിന് ഇഷ്യൂ ഉണ്ടായിട്ട് കൂളൻ്റ് സർക്കുലേഷൻ നടക്കുന്നില്ല, റേഡിയേറ്റർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നടക്കത്തില്ല, ഈ പറഞ്ഞ ഹോസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നടക്കത്തില്ല. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ വന്നാലും ഈ പറഞ്ഞതുപോലെ വാഹനത്തിൻ്റെ ഒരു മിസ്സിങ്
കാണിക്കും, കാരണം ഓവർ ഹീറ്റ് ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അന്നേരം വാർണിംഗ് ലൈറ്റ് കാണിക്കും. ഈ വാർണിംഗ് ലൈറ്റ് നിങ്ങൾ ശ്രദ്ധിക്കാതെ ഓടിക്കുകയാണെങ്കിൽ വാഹനം ഒരു മിസ്സിംഗ് ലെവലിലോട്ട് എത്തും. അത് കഴിഞ്ഞ് പിന്നെ ഒരു നോക്കിംഗ് ലെവലിലെത്തും. പിന്നെ വാഹനം ഓഫായി പോകുന്ന ഒരു സ്റ്റേജിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ മിസ്സിംഗ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഡീസൽ വാഹനത്തിലോട്ട് വരുന്ന സമയത്ത് ഹൈ പ്രഷർ പമ്പ്, അതായത് ഇപ്പം വരുന്ന എല്ലാം CRDI, കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷനാണ് വരുന്നത്. അതുകൊണ്ട് ഒറ്റ റെയിലിൽ തന്നെയാണ് എല്ലാ ഇഞ്ചക്ടറും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. ഈ ഇഞ്ചക്ടറിൻ്റെ കംപ്ലയിൻറ്റ് വന്നാലും, അതായത് ഈ പറയുന്ന ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ കംപ്ലയിൻറ്റ് വന്നാലും ഇഞ്ചക്ടറിലോട്ട് കറണ്ട് കൊടുത്തിട്ട് ഫ്യൂൽ ഇഞ്ചക്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ മിസ്സിങ് കാണിക്കും. ECM ഞാൻ ഈ പറഞ്ഞ പോലെ സിഗ്നൽ കൊടുക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അത് ഏതെങ്കിലും റീഡിങ് കിട്ടാൻ ബുദ്ധിമുട്ട് വല്ലതും വന്നിട്ട് ഈ പറയുന്ന പോലെ ഇഞ്ചക്ഷൻ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ട് മിസ്സിങ് വരുന്നതായിരിക്കും. മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഞാൻ മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ കഴിവതും നിങ്ങൾ വാഹനത്തിൻ്റെ സർവീസ് എല്ലാം പ്രോപ്പർ, ഇതിൻ്റെ എല്ലാം അവസാനം വന്ന് ചേരുന്ന എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ സർവീസിലോട്ട് തന്നെയാണ്. പ്രോപ്പറായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രോബ്ലംസ് ഒന്നും വരുന്നതായിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ ഇഗ്നൈറ്ററിനൊക്കെ കംപ്ലയിൻറ്റ് വരാം. ഇഗ്നൈറ്റർ സർവീസ് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ്. കാരണം ഈ പറയുന്ന പോലെ ഇഗ്നീഷൻ്റെ പ്ലഗ്, അതായത് നമ്മുടെ സ്പാർക്ക് പ്ലഗോ കാര്യങ്ങളോ ഒക്കെ മാറി വിടാതിരുന്നു കഴിഞ്ഞാൽ ഇഗ്നീഷൻ കോയിൽ ഷോർട്ടായി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഈ പറയുന്ന പോലെ സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോകുകയാണെങ്കിൽ ഒരു കംപ്ലയിൻസും നമ്മുടെ വാഹനത്തിൽ വരുന്നതായിരിക്കത്തില്ല.